baby pump. Hi friends, welcome back to our channel Little Baby Pump. ഇന്ന് അനിയന്മാരില്ല, അവരിപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലാണ്. അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നേക്കുന്നത് ഈസി അക്ഷർ ക്രാഫ്റ്റ്സ് ചെയ്യാനാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ റെഡിയാണ് ക്രാഫ്റ്റ്സിന്. അപ്പൊ നിങ്ങൾ റെഡിയല്ലേ? അപ്പൊ നമുക്ക് ക്രാഫ്റ്റ് ചെയ്ത് പോവാം. ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ഇത് എഗ് ക്യാൻഡിൽ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ആണ് നമ്മളിവിടെ എടുത്തു വച്ചേക്കുന്നത്. എഗ് ഷെൽ, പിന്നെ ഇത് വാക്സ് ക്രയോൺസ്, ഇത് ക്യാൻഡിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് വച്ചേക്കുന്നത്. നിങ്ങൾക്ക് വാക്സ് ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ വാക്സ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ക്യാൻഡിൽ എടുത്തു വച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ക്യാൻഡിൽ മെൽറ്റ് ചെയ്യണം. മെൽറ്റ് ചെയ്ത് പകുതിയാവുമ്പോൾ നമ്മൾ ഈ ക്രയോൺസ് അതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ക്യാൻഡിലും ക്രയോണും നല്ലോണം മെൽറ്റായിട്ടുണ്ട്, നല്ല ചൂടായിരിക്കുകയാണ്. അപ്പം നിങ്ങൾ മെൽറ്റ് ചെയ്യുമ്പോഴൊക്കെ സൂക്ഷിക്കണം. ഇത് ചൂടാറുന്നതിന് മുമ്പ് നമുക്കിത് എക്ഷെല്ലോട്ട് ഒഴിക്കാം. നല്ല ചൂടാണ്, കയ്യിലൊന്നും വീഴാത്ത നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിത് എക്ഷെല്ലോട്ട് ഒഴിച്ചിരിക്കുന്നു. ഒഴിച്ചു കഴിഞ്ഞു അപ്പോൾ ഞാൻ രണ്ട് എക്ഷെല്ലിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് ഒഴിച്ചപ്പോൾ ബാക്കി വന്നതാണ് വേറൊരു എക്ഷെല്ലും കൂടി ഞാൻ ഒഴിച്ച് വെച്ചത്. അപ്പോൾ നമുക്കിത് പകുതി ഫ്രീസ് ആകുമ്പോൾ ഇതിൽ നൂല് വയ്ക്കാം. നമ്മളെ ക്യാൻഡിൽ പകുതി ഫ്രീസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നൂല് വയ്ക്കാം. ഞാൻ നൂലിട്ടിട്ടുണ്ട്. ഇത് ഫുൾ ഫ്രീസ്, ഇനി നമുക്കിത് ഫുൾ ഫ്രീസ് ആവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഫുൾ ഫ്രീസ് ആയിട്ട് ബാക്കി വരുന്ന നൂല് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് എക്ഷെൽ വെച്ചിട്ടുള്ള ഒരു ബേർഡിനെയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എക്ഷെൽ, സിസേഴ്സ്, വാട്ടർ കളർ, ഗം, പെൻസിൽ, പിന്നെ പേപ്പർ. ഞാനിപ്പോൾ എടുത്തേക്കുന്ന വൈറ്റ് പേപ്പറാണ്. നിങ്ങളുടെ കയ്യിൽ കളർ പേപ്പർ ഉണ്ടെങ്കിൽ കളർ പേപ്പർ ഉപയോഗിക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ കളർ പേപ്പർ ഇല്ല. അതുകൊണ്ട് ഞാൻ വൈറ്റ് പേപ്പറിൽ കളർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം എക്ഷെൽ ഒന്ന് കളർ അടിക്കുകയാണ്. ഞാനിപ്പോൾ എടുത്തേക്കുന്ന യെല്ലോ കളറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളർ എടുക്കാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് വാട്ടർ കളറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളേൽ ഉണ്ടെങ്കിൽ ഫാബ്രിക് കളർ എടുക്കാം. ഞാനിപ്പോൾ യെല്ലോ കളർ അടിച്ച് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കാൻ വയ്ക്കാം. അത് ഉണങ്ങുന്ന സമയത്ത് നമുക്ക് ചിറകും ചുണ്ടും വരച്ച് കട്ട് ചെയ്യാം. അപ്പോൾ അതിന് നിങ്ങളൊരു പേപ്പർ എടുക്കണം, എന്നിട്ട് രണ്ടായിട്ട് മടക്കണം. ഞാനിതിപ്പോൾ രണ്ടായിട്ട് മടക്കി വെച്ചേക്കാണ്. നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കളർ ചെയ്യാം. ഞാൻ യെല്ലോ കളറാണ് അടിക്കുന്നത്, കാരണം എക്ഷെല്ലിൻ്റെ കളർ യെല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ചിറകിനും യെല്ലോ കളറാണ് കൊടുക്കുന്നത്. നമ്മൾ കളർ ചെയ്യുന്ന നല്ലോണം കളറൊക്കെ ചെയ്യണം. നമ്മൾ തീർന്നു. ഇനി നമുക്കിതൊന്ന് ഉണങ്ങാൻ വെക്കണം. ഇതെല്ലാം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ചുണ്ടിനൊരു ഡയമണ്ട് ഷേപ്പിന് റെഡ് കളർ പേപ്പറിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ നമുക്ക് ഈ ചിറക് നടുക്കുന്ന് കട്ട് ചെയ്യണം.
ചിറകും കട്ട് ചെയ്തു. ഇതെല്ലാം ഓക്കെ. ഇനി നമുക്ക് ഞാൻ ബ്ലാക്ക് സ്കെച്ച് പെൻ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ കണ്ണ് വരയ്ക്കാൻ. ഞാൻ കണ്ണ് വരയ്ക്കുകയാണ്. അപ്പൊ നമുക്കിതിനെ ഒട്ടിക്കാം. അപ്പൊ നമ്മള് ചിറ പൊട്ടിച്ചു. ഇനി നമ്മള് ചുണ്ടൊട്ടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ക്യാൻഡിൽ ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ എഗ്ഗ് മാറ്റിയാണ്, എഗ് ഷെല്ല് മാറ്റിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വന്ന ഇത് കട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ ആ എഗ് ഷെല്ല് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ ഇത് നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്യാൻഡിൽ റെഡിയായി. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് കിളി. നമ്മൾ നെക്സ്റ്റ് ഉണ്ടാക്കിയത് കിളിയാണ്. കിളിയും നല്ലതുപോലെ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ ക്രാഫ്റ്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ചെയ്തു നോക്കണം. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കേണ്ടതുമാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കാര്യം മറക്കരുത്, ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടണിൽ കൂടി പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. ബൈ ബൈ.